നമസ്കാരം. അപ്പൊ ഇന്ന് വ്യത്യസ്തമായ ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എയർപോർട്ടുകളെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്കറിയാം, ഇപ്പൊ കേരളത്തിലും എല്ലായിടത്തും വളരെ ട്രെൻഡിങ് ആയിട്ട് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനമാണല്ലോ എയർപോർട്ട്. നേരത്തെ നമ്മൾ ടെറസിലൊക്കെ ഒരു മാവോ അല്ലെങ്കിൽ ഒരു ചെറിയ ചെടിയോ നടണമെങ്കിൽ വലിയൊരു ഡ്രമ്മൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന് വലിയ പരിപാടിയായിരുന്നു. ഇപ്പൊ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജിയാണ് എയർപോർട്ട് ടെക്നോളജി എന്ന് പറയുന്നത്. അപ്പൊ ഇത് ഒന്നാമത്തെ കാര്യം, ഇത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും ട്രാൻസ്പോർട്ട് ചെയ്യാന്നുള്ളതാണ്. അപ്പൊ ഇത് ശരിക്കും ഒരു 30 ലിറ്ററോളാണ്. നമുക്കൊരു തെങ്ങോ അല്ലെങ്കിൽ ചെറിയ പ്ലാവോ മാവോ എന്ത് വേണമെങ്കിലും ടെറസിലൊക്കെ നടാൻ പറ്റുന്ന, ടെറസിൽ മാത്രമല്ല കേട്ടോ, തറയിൽ ഇത് നടാൻ പറ്റുന്നുള്ളതാണ് പ്രത്യേകത. അപ്പൊ ഇങ്ങനെയാണ് ഇത് വരിക. ഇതിങ്ങനെ പ്ലെയിൻ, ഇത് ചെറുതാണ്. ഞാനിപ്പോ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഈ എയർപോർട്ട് എന്ന് പറയുന്നതിന് സാധാരണ പോർട്ടുകളെക്കാൾ ഉള്ള പ്രയോജനം അല്ലെങ്കിൽ അതിനുള്ള മെച്ചം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, ഇത് ഉണ്ടാക്കുന്നത് നമ്മുടെ ഹോസ് മെറ്റീരിയൽ വെച്ചിട്ടാണ്. നമ്മുടെ ഗാർഡൻ ഹോസ് ഒക്കെ ഉണ്ടല്ലോ, ആ മെറ്റീരിയൽ വെച്ചിട്ടാണ്. അത് കാരണം ഭയങ്കര ഫ്ലെക്സിബിൾ ആണ്. നമുക്കിങ്ങനെ തറയിലൊക്കെ ഇട്ട് കഴിഞ്ഞാലും എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും ഇത് പോവില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ബെനിഫിറ്റ്. ഒരു 10 വർഷമൊക്കെ ഇത് ഗ്യാരണ്ടി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. രണ്ടാമത്, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ടെക്നോളജി എന്ന് പറയുന്നത് എയർ പ്രൂണിങ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി. എയർ പ്രൂണിങ് എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, നമ്മൾ സാധാരണ ഡ്രമ്മിലോ അല്ലെങ്കിൽ ചെടിച്ചട്ടിയിലോ ഒക്കെയാണ് ചെടി നടന്നതെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വേര് ഇതിനകത്ത് വന്ന് മുട്ടും. അതിനകത്ത് വന്ന് മുട്ടിയതിന് ശേഷം വേര് ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും. അപ്പൊ ശരിക്കും വേരുകൾക്ക് എത്രത്തോളം എയർ കിട്ടുന്നു എന്നനുസരിച്ചിട്ടാണ് ഒരു ചെടിയുടെ വളർച്ച ഉള്ളത്. നമ്മൾ സാധാരണ മണ്ണിന് നല്ല ഇളക്കം കിട്ടുമ്പോൾ മണ്ണിലുണ്ടെങ്കിൽ അതിനകത്ത് നല്ല എയർ ഹോൾസ് ഒക്കെ ഉണ്ടായിട്ട് ഒരുപാട് വളർച്ച കിട്ടുമെന്ന് പറയും. അപ്പൊ ഈ എയർപോർട്ടിൽ വെക്കുമ്പോൾ പ്രത്യേകം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇത് മുഴുവൻ ഹോൾസ് ആണ്. ഇത് മുഴുവൻ ഇങ്ങനെ ഹോളുകളാണ്. അപ്പൊ ഈ ഹോൾസിനകത്തൂടി ഒരു ചെടി വളർന്നു വരുമ്പോഴത്തേക്കും ആ ചെടിയുടെ വേര് സ്വാഭാവികമായിട്ടും ഈ ഹോളുള്ള ഭാഗം പുറത്ത് വെച്ച് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഈ വേരുകൾ ഇവിടെ വരെ വരും, ഈ ഹോളിന്റെ അടുത്ത് വരെ വരും. ഇവിടെ വന്ന് എയറുമായിട്ട് കോൺടാക്റ്റിൽ വരുമ്പോഴത്തേക്കും എയർ പ്രൂണിങ് എന്ന് പറയുന്ന ഒരു സംവിധാനം, അതായത് ഹൈഡ്രേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം വന്നിട്ട് ആ വേരിന്റെ വളർച്ച അവിടെ വെച്ച് നിൽക്കും. അതിൽ നിന്ന് പിന്നീട് ഒരുപാട് ബ്രാഞ്ചുകളായിട്ട് വേരുകൾ ഉണ്ടാവും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ചെടി ഇത് വെക്കുമ്പോൾ ഇതിന്റെ അടിയിൽ ഒരു പോർഷൻ ഉണ്ട്. ഞാൻ ഇപ്പൊ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഇതിന്റെ എല്ലാ സൈഡിൽ നിന്നും എയർ കിട്ടും. മേളിൽ നിന്ന് എയർ കിട്ടും, സൈഡിൽ നിന്ന് കിട്ടും, താഴെ നിന്ന് കിട്ടും. അതായത് മൊത്തം എല്ലാ സൈഡിൽ നിന്നും ഇതിന് എയർ കിട്ടുമ്പോൾ ഇതിന്റെ വളർച്ച ഭയങ്കര കൂടുതലായിരിക്കും. അപ്പൊ ഞാൻ സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് ഇതിന്റെ ബേസ് എന്ന് പറയുന്നത്. ഇത് അടിസ്ഥാനമായിട്ടുള്ള ഒരു സാധനം. ഇതൊരു 12 ലിറ്ററിന്റെ ചെറിയ ഒരെണ്ണമാണ് കേട്ടോ. നമുക്ക് ചെടികളൊക്കെ വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെറിയ ഒരെണ്ണം. അപ്പൊ ഇത് വെക്കുമ്പോൾ ഇതിന് സെറ്റിങ്സ് ഇത്രേ ഉള്ളൂ. ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് ഇതാണ്. പിന്നെ ഇത് കൂടാതെ സെൽഫ് സ്ക്രൂകൾ ഇതിന് 2 എണ്ണം വരും. അപ്പൊ ഇത് സെറ്റ് ചെയ്യുമ്പോൾ ആകെ പടം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഹോളുള്ള ഭാഗം ഉണ്ടല്ലോ, ഈ ഹോളുള്ള ഭാഗം പുറത്ത് നിൽക്കുക. ഉള്ളിലേക്കുള്ളത് ഇങ്ങനെ ഹോൾ ഇല്ലാത്ത ഭാഗമാണ് ഇങ്ങനെ പുറത്തേക്ക് തള്ളി നിൽക്കേണ്ടത്. അപ്പൊ ഇത് വെക്കുമ്പോൾ ഇങ്ങനെ ഇത് വെക്കുക. ഈ ബേസ് ഇവിടെ വെക്കുക. ജസ്റ്റ് ഇതിനിങ്ങനെ റൗണ്ടാക്കി മാറ്റുക. റൗണ്ടാക്കി മാറ്റുമ്പോൾ ഹോളുകൾ മാച്ച് ചെയ്ത് വരും. ഹോളുകൾ മാച്ച് ചെയ്യുന്നിടത്ത് ഇത് ഇങ്ങനത്തെ സെൽഫ് സ്ക്രൂ ആണ് കേട്ടോ. ഈ സെൽഫ് സ്ക്രൂ ഭയങ്കര സിമ്പിളായിട്ട് അങ്ങിട്ട് കൊടുക്കുക. താഴെ ഒരെണ്ണം ഇട്ടു, മുകളിലൊരു സെൽഫ് സ്ക്രൂ ഇട്ടു. നമ്മുടെ ചട്ടി റെഡി. അപ്പോൾ ഈ ചട്ടി നോക്കി കഴിഞ്ഞാൽ അറിയാം, ഇത് നല്ല സ്ട്രോങ് ആണ്. ഇതിന് അടിഭാഗം കണ്ടോ, അടിഭാഗം ഫുള്ള് ഹോളാണ്. ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇത് നമ്മൾ ചട്ടി വെക്കുമ്പോൾ ഇതിന്റെ അടിയിൽ നിന്നും ഇങ്ങനെ എയർ കിട്ടിക്കൊണ്ടിരിക്കും. ഇനി മാത്രമല്ല, നമ്മൾ വേറെ ഏതെങ്കിലും വാട്ടർ സിസ്റ്റം ഒക്കെ ഉപയോഗിക്കുകയാണ്, താഴെ ഒരു പ്ലേറ്റിലാണ് വെള്ളം വെക്കുന്നതെങ്കിലും ഈ വേരുകൾ താഴേക്ക് ഇറങ്ങി വന്നിട്ട് അതിന് വേണ്ട വെള്ളം വലിച്ചെടുത്തോളും. അപ്പൊ ഇതൊരു സാധാരണ ചെറിയ ഒരു തക്കാളി ചെടിയോ അങ്ങനത്തെ ഒരു ചെടിയൊക്കെ വളർത്താനാണെങ്കിൽ ഇത് വളരെ ഐഡിയൽ ആയിട്ടുള്ള ഒരു സൈസാണ്. ഒരു 12 ലിറ്റർ. ഇനി ഇതിന്റെ കുറച്ചുകൂടെ വലുതുണ്ട്. ഇതൊരു 15-16 ലിറ്റർ ഒക്കെ വരുന്നതാണ്. അപ്പൊ ഇതിന് കുറച്ചും കൂടെ വലിപ്പമുണ്ട്. നമുക്കൊരു 2-3 ചെടിയൊക്കെ ഒരുമിച്ച് വെക്കാൻ പറ്റുന്ന ഒരു സൈസാണിത്. ഇതും ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. എല്ലാത്തിനും ഇങ്ങനെ 2 സെൽഫ് സ്ക്രൂകൾ മാത്രം കൊടുക്കുക. പിന്നെ ഇതിനകത്തുള്ളൊരു പ്രത്യേകത, ഇത് നമുക്ക് എവിടെ വേണമെങ്കിലും, ഇതിനകത്ത് നമ്മളൊരു ചെടി വളർത്തി അതിനുശേഷം അതിനെ മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റി തരണമെങ്കിൽ ഭയങ്കര എളുപ്പമാണ്. ഈ ചുറ്റും നിന്നുള്ള ഈ ക്ലിപ്പ് അഴിക്കുക, ഈ എയർപോർട്ടുകൾ വേർപെടുത്തി എടുക്കുക. അതേപടി നമുക്ക് ആ ചെടിയുടെ വേര് ഒരെണ്ണം പോലും പൊട്ടാതെ നമുക്ക് കിട്ടും. അപ്പൊ ശരിക്കും വിദേശ രാജ്യങ്ങളിലൊക്കെ ഇത് കണ്ടോ, ഇതും റെഡിയായി. അപ്പൊ വിദേശ രാജ്യങ്ങളിലൊക്കെ ഇതുപോലത്തുള്ള വലിയ എയർപോർട്ടുകളിൽ ചെടികൾ ഉണ്ടാക്കിയിട്ട് ട്രാൻസ്പോർട്ട് ചെയ്യാറുണ്ട് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക്. കാരണം ഇത് അഴിച്ചു മാറ്റാൻ ഭയങ്കര സിമ്പിളാണ്. പിന്നെ ഇത് ശരിക്കും നമ്മുടെ ടെറസിന്റെ മേളിലൊക്കെ യൂസ് ചെയ്യാം, തറയിൽ യൂസ് ചെയ്യാം. ഒരു മാവൊക്കെ നടാനായിട്ടാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് ഒരു വലിയ ഇതൊന്നും അന്വേഷിച്ച് പോകണ്ട, ഡ്രമ്മൊന്നും അന്വേഷിച്ച് പോകണ്ട. ഇതിന് ഭാരവും വളരെ കുറവാണ്.
ഇനി ആ ചെടി അടുത്ത് ഇതിപ്പോ ഇതിനകത്ത് നമ്മളൊരു മാവിന്റെ തൈയൊക്കെ വളർത്തിയെന്ന് വിചാരിക്കുക. ഒരു സ്റ്റേജ് ആകുമ്പോൾ ഇതിനെ അടുത്തതിലേക്ക് മാറ്റി നടണം. അപ്പൊ സാധാരണ നമ്മളൊരു ട്രെയിലൊക്കെയാണ് നടന്നതിൽ എന്താ ചെയ്യുക, അത് വെട്ടി പൊട്ടിച്ച് വേണം വേര് കളയാതെടുക്കാൻ. ഇത് വളരെ സിമ്പിൾ ആണ്. ഇത് വീണ്ടും ഡിസ്മാൻഡിൽ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാലോ, ഇതിനകത്ത് ചെടി നിൽക്കുകയാണെങ്കിൽ പോലും എന്താ ഈ സ്ക്രൂകൾ ഇങ്ങനെ അഴിച്ചെടുക്കുക, ചുറ്റും ഇതിങ്ങനെ ഊരിയെടുക്കുക. ആ ചെടി മാത്രമായിട്ട് നമുക്ക് വേർതിരിച്ചെടുക്കാനായിട്ട് പറ്റും. ഇതിന്റെ ഏറ്റവും വലിയൊരു എളുപ്പം എന്ന് പറയുന്നത് ഇതിന്റെ ട്രാൻസ്പോർട്ടേഷൻ ആണ്. ഒരു 50-60 ട്രേകളൊക്കെ നമുക്ക് വളരെ സിമ്പിൾ ആയിട്ട് അടുക്കി കൊണ്ടുപോകാം. വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ഇതിന്റെ ബ്ലാക്ക് നിറമാണ് ശരിക്കും നമ്മുടെ പുറത്തെ ഗാർഡനിൽ വെക്കാൻ ഏറ്റവും നല്ലത്. ഇതിന്റെ വൈറ്റും വേറെ കളറൊക്കെ അവൈലബിൾ ആണ്. പിന്നെ വേറെ ഇതുകൊണ്ടുള്ളൊരു വേറെ ബെനിഫിറ്റ് എന്ന് പറയുന്നത്, നമുക്ക് കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ വീട്ടിൽ മിച്ചം വരുന്ന വേസ്റ്റുകൾ അല്ലെങ്കിൽ കരിയിലകൾ ഇതൊക്കെ കമ്പോസ്റ്റ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഈ സംവിധാനം ഉപയോഗിക്കാം. ഇതിങ്ങനെ നിരത്തിയിടുക, ഈ സംവിധാനത്തിനകത്തേക്ക് നമ്മളുടെ വേസ്റ്റ് ഇടുക. ഒന്നെങ്കിൽ ഇതിന് മൈക്രോബുകളൊക്കെ ഉള്ള ഇനോക്കുലം നമുക്ക് കിട്ടും, മണോ ഒന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ഇതിന്റെ പുറത്തേക്ക് ആ ചകിരിച്ചോറ് വെതറി കൊടുത്തു കഴിഞ്ഞാൽ സ്മെല്ലൊന്നും ഇല്ലാതിരിക്കും. ഇനി അതല്ലെങ്കിൽ കമ്പോസ്റ്ററായിട്ട് നമുക്ക് ആമസോണിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. 20 രൂപയ്ക്കേ ഉള്ളൂ. അത് വാങ്ങി ശർക്കര വെള്ളത്തിൽ കലക്കി വെച്ചിട്ട് നമുക്ക് വേസ്റ്റ് ഇതിനകത്ത് ഇടാം. അതിന്റെ പുറത്ത് ഇത് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കംപ്ലീറ്റ് കമ്പോസ്റ്റ് ആയി കിട്ടും. കമ്പോസ്റ്റ് ആയതിനു ശേഷം നമുക്കിതാ ഇത് നിറച്ച് കമ്പോസ്റ്റ് ആണെന്ന് വിചാരിക്കുക. വളരെ സിമ്പിളാണ്. പിന്നെ നമുക്ക് ചെയ്യേണ്ടത്, ഇതിനകത്തും ഇതുപോലെ താഴെ ഒരു ബേസ് ഉണ്ട് കേട്ടോ. നമ്മൾ കമ്പോസ്റ്റിംഗ് പർപ്പസിനാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഈ താഴത്തെ ബേസ് അവിടെ വെക്കണ്ട. അതെടുത്തിട്ട് നമുക്ക് ഇത് മുകളിൽ മൂടി വെക്കാനായിട്ട് ഉപയോഗിക്കാം. ഇത് മണ്ണിൽ ഇങ്ങനെ റൗണ്ട് ആക്കി വെക്കുക. എന്നിട്ട് ഇതിനകത്ത് കമ്പോസ്റ്റിംഗ് നടത്തിയതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ക്ലിപ്പുകൾ അഴിക്കുക, ഇത് മാറ്റുക, കമ്പോസ്റ്റ് അവിടെ കിടക്കും. അടുത്തൊരു സ്ഥലത്തേക്ക് നമുക്ക് ഇത് മാറ്റി നടാനായിട്ട് പറ്റും. അപ്പൊ ശരിക്കും ഈ പറയുന്ന ഒരു ടെക്നോളജി എന്ന് പറയുന്നത് വളരെ സിമ്പിൾ ആണ്. വളരെ എളുപ്പത്തിൽ നമുക്കൊരു അടുക്കളയിൽ ഒരു ചെടിയൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന വളരെ ലോങ് ലാസ്റ്റ് ചെയ്യുന്ന ഒരു സംവിധാനമാണ് എയർപോർട്ട്. അപ്പൊ ഇത് ശരിക്കും ഒരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. എയർപോർട്ടിനെ കുറിച്ച് പറയുമോ എന്ന് നമ്മുടെ സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും എയർപോർട്ട് എല്ലാവരും ഒന്ന് പരീക്ഷ നോക്കുന്ന ടെക്നോളജിയാണ്. വളരെ സിമ്പിളും കൺവീനിയന്റും ട്രെൻഡിങ്ങും ആണെന്ന് മാത്രമല്ല, വളർച്ചയും ഭയങ്കര കൂടുതലായിരിക്കും. കാരണം വേരിന് ഇത്രയും എയറേഷൻ കിട്ടുന്നതുകൊണ്ട് ഇതിന്റെ ഗ്രോത്ത് വളരെ കൂടുതലായിരിക്കും. അപ്പൊ എന്തായാലും എയർപോർട്ടുകളെ കുറിച്ചുള്ള നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക. ധാരാളം സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ തന്നെ ഹൈറ്റ് കൂടിയത്, വലിപ്പം കൂടിയത്, ഇതിന്റെ 12 ലിറ്റർ, 17 ലിറ്റർ, 20 ലിറ്റർ, ഇങ്ങനെ പല സൈസിൽ അവൈലബിൾ ആണ്. ഞാനൊരു ഐഡിയൽ സൈസുകൾ കാണിച്ചത്. ഒരു 12 ലിറ്റർ ചെറിയ ഒരു ചെടി ഒക്കെ നടാനായിട്ടുള്ളതും, ഒരു 18 ലിറ്ററിൻ്റെത്, ഒരു 3 ചെടിയൊക്കെ ഒരുമിച്ച് നടാവുന്നത്. ഇതൊരു 30 ലിറ്ററിന്റെ വരും. നമുക്കൊരു മാവോ അങ്ങനത്തെയൊക്കെ നടാൻ പറ്റുന്ന ഒരു സംവിധാനം. അപ്പൊ എന്തായാലും എയർപോർട്ടുകളെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ എന്തെങ്കിലും അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് ചോദിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ രേഖപ്പെടുത്തുക. അപ്പൊ എന്തായാലും മറ്റൊരു കൃഷി വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഇവിടെ പറയുന്നു, ബൈ.